reason, and I love you as much as I can. Give me your hand, let me gaze at heaven softer than season. Give me your hand, let's walk together through this lonely land. Give me your hand, let's walk together through this lonely land. പേടിക്കാൻ ആരെങ്കിലും വേണം അല്ലേ?
ഒടുക്കം കോളേജിലേക്ക് നിന്റെ പ്രോഗ്രാം ഒന്നും ഇല്ലാത്തത് കഷ്ടമായി പോയി പകരം നിന്റെ പരിപാടി ആയിക്കോട്ടെ കളിയാക്കാതെ വേണ്ടി വന്നാൽ ഞാനും പാടും വാ പോകാം ആന്റി ഞങ്ങൾ പോവാണ് पीड़ी कि वेटिकोलू वासुदेवी നീ കാരണമാണ് ഇങ്ങനെ നടക്കേണ്ടി വന്നത് അതെന്താടി എന്താടി വെറുതെ വഴക്കടിക്കാൻ നിന്നിട്ട് അവന്മാരൊക്കെ ഇടയ്ക്കൊന്ന് തോണ്ടായിരുന്ന ശരിയാവില്ല ഞാൻ നിന്നെ കൊണ്ട് തോറ്റു ഇനി നാളെ ഓക്കേ ഓക്കേ इत मूम तवण कटी स्थानूर मैं कचापचा एवं कूल काशा पिटी कड़क വിരലായാലും സൗവായാലും ഗ്യാസ് ആയാലും അടുക്കള പണി ഗ്യാസ് പോകുന്ന പണി തന്നെയാ എന്താ ആന്റി डयलोग पढ़िपी थोमा वराणेट वेट अब
എന്തൊക്കെയാ പത്രത്തിൽ വിശേഷം? വല്ല വെട്ടിക്കൊലയോ കൊലപാതകമോ ഒക്കെ നടന്നോ? അതിനെങ്ങനെയാ? നീ ഇവിടെ നിൽക്കില്ലേ? അയാൾ എന്ത് മനുഷ്യനാ? ആരാടി? ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ വീട്ടുടമസ്ഥൻ? നീ സുന്ദരി ആയതുകൊണ്ടല്ലേ അയാൾ എപ്പോഴും നിന്നെ നോക്കുന്നത്? സാരമില്ല, കാര്യം പറയുമ്പോ നിന്റെ ഒരു തമാശ. അയാളുടെ നോട്ടം നിർത്താൻ എന്താണ് ഒരു വഴി? ആ അതിന് വഴിയുണ്ട്. എന്ത് വഴി? നീ അങ്ങോട്ട് നോക്കാതിരുന്നാ മതി. പോടി കള്ളി, ഞാൻ പോവാ. നീ എന്റെ വീട്ടിൽ വരുന്നോ? എന്റെ അമ്മാവക്ക് ഒന്ന് പാക്കണമാ. പിന്നൊരിക്കൽ. ശരി, ബൈ ബൈ. എല്ലാവരും കഴിഞ്ഞല്ലോ, ഞാനിന്ന് present to you for the first time a new singer, Murali Menon. Murali Menon.
മൗനരാഗം എന്ന പേരിൽ മുരളി തന്നെ കഴിഞ്ഞ ലക്കം തരംഗിണിയിൽ പബ്ലിഷ് ചെയ്തിരുന്നു അല്ലേ? അതെ.
പാട്ട് ഗംഭീരമായിരുന്നു അല്ലേടോ നീന മുരളിയുടെ ഒരു ആരാധിക കൂടിയാണ് മുരളി പാട്ട് ഗംഭീരമായിരുന്നു കേട്ടോ താങ്ക് യു ശരി പോട്ടെ പ്രതി കവിയും ചിത്രകാരനും ഗായകനും സർവോപരി നാടകം കഴിഞ്ഞിട്ട് പോയാ പോരെ പെങ്ങളെ ഹായ് ഡാഡി മോളുടെ പ്രോഗ്രാം കഴിഞ്ഞു കഴിഞ്ഞു ഡാഡി എന്താ വൈകിയത് നിന്റെ മമ്മിയുടെ മേക്കപ്പ് കഴിയാൻ തന്നെ 1.5 മണിക്കൂർ എടുക്കും എന്താ മമ്മി ഇങ്ങനെ ഞാനും ശ്രീദേവി ഓഡിറ്റോറിയത്തിന് മുന്നിൽ എത്ര സമയം കാത്തുന്നത് നിന്റെ ഡാഡിയാ കണ്ണാടിക്ക് മുമ്പിൽ തലമുടി ഉയർത്തിക്കാൻ 1.5 മണിക്കൂർ നിന്നത് വാമളെ പോകാം ശ്രീദേവി വരുന്നില്ലേ അമ്മയും ചേട്ടനും വന്നിട്ടുണ്ട് ഞങ്ങൾ നാടാൻ തീർന്നിട്ടേ വരുന്നുള്ളൂ എന്ത് പറ്റി മിസ്റ്റർ മുരളി പെട്രോൾ തീർന്നു പോയി രാവിലെ ഫുൾ ടാങ്ക് അടിച്ചതാണ് ഡാഡിയാണ് ഹലോ ഹലോ വല്യപ്പനും കൂട്ടരും ഊറ്റിയെടുത്ത് കാണും ശരിയാണ് മുരളി വരൂ ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം സ്കൂട്ടർ ഈ വീട്ടിലെങ്ങാനും ഏൽപ്പിക്കും വേണ്ട സാർ ഞാൻ നടന്നു പോയിക്കോളാം അത് പറ്റില്ല മുരളി വരൂ മുരളി പാട്ടുകാരൻ മാത്രമല്ല ഡാഡി നന്നായി ചിത്രം വരയ്ക്കും കവിതയും എഴുതും എവിടെയാ വീട് തൃപ്രയാറാണെന്നാ തോന്നുന്നത് വെരി നൈസ് ബോയ് വളരെ നല്ലൊരു ആലോചനയാണ് രവിക്ക് അയാളുടെ അച്ഛൻ എന്റെ പഴയ ഒരു സ്നേഹിതൻ കൂടിയാണ് നിങ്ങൾ പറയാറുള്ള ബാലമെന്നാണ് ആ അത് തന്നെ വലിയ സ്വത്തുകാരനാണ് ഒരുപാട് ബിസിനസ്സും ഉണ്ട് ആ നോട്ട് ഓൺലി ദാറ്റ് എന്നെ ആകർഷിച്ചത് മേനോന്റെ സ്വഭാവമാണ് ഇതാ കൂത്ത് നമുക്ക് വേണ്ടത് ചെറുക്കന്റെ സ്വഭാവമല്ലേ അച്ഛന്റെ സ്വഭാവം നന്നായിട്ട് നമുക്ക് എന്താ കാര്യം നിന്നോട് ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം കഴുത ചെവിയിൽ കല്യാണിരാഗം വായിച്ചിട്ട് എന്താ അല്ലേ ദേവകി അതേ ദേവകി ആ വാ മോളെ രാവിലെ തന്നെ തുടങ്ങി മമ്മിയും ഡാഡിയും ഉടക്ക് ഉടക്കിയതല്ല മോളെ നിനക്ക് നല്ലൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട് ഡാഡിക്കും നിന്റെ മമ്മിക്കും അത് ഇഷ്ടപ്പെട്ടു നീ എന്ത് പറയുന്നു ഡിഗ്രി എടുത്തിട്ട് മതി ഡാഡി മാരേജ് എപ്പോഴാണ് ഇതൊക്കെ വേണ്ട മോളെ ഈ മമ്മി മമ്മി പറഞ്ഞേ ശരിയാ മോളെ ആണും പെണ്ണുമായിട്ട് ഞങ്ങൾക്ക് നീ ഒന്നല്ലേ ഉള്ളൂ നീ നല്ല നിലയിൽ കഴിയുന്നത് കാണാൻ സമയം വൈകി ശ്രീദേവി കാത്തുനിന്ന് വിഷമിച്ചു കാണും ഞാൻ പോണു ഡാഡി മമ്മി മോളെ വൈകുന്നേരം വരുമ്പോൾ നിന്റെ അഭിപ്രായം ഡാഡിയോട് പറയണം കേട്ടോ കവി തിരഞ്ഞെടുപ്പിൽ നിൽക്കുന്നുണ്ടല്ലോ സ്വതന്ത്രനായിട്ടാ രഘു നോമിനേഷൻ പിൻവലിച്ച് അവരെ സഹായിക്കുക അവൻ NISU എന്റെ എസ്എങ്കിൽ ആകട്ടടാ ആ അവന്റെ ആള് വരുന്നു അവളെ പിടിച്ച പെൺകുട്ടികളുടെ വോട്ട് മുന്നും കിട്ടും അവളെ പിടിക്കുന്ന കാര്യം ഞാനേ ഇലക്ഷൻ തീരുമ്പോഴേക്കും നിന്റെ സുന്ദരമായ ഷേപ്പ് മാറിക്കിട്ടും എടാ നീ പോയി നിന്റെ അച്ഛന്റെ ബെൻസ് വണ്ടി കൊണ്ടുവന്നേ അവള് പൂ പോലെ അതിനകത്ത് Thank you.
നമ്മുടെ സ്ഥാനാർത്ഥി ശങ്കറിനെ നിങ്ങൾ ഓരോ വോട്ടുകളും ചെയ്ത് എല്ലാം കോളേജ് പഠിക്കല്. ഇതെന്താ ഇതായത് ബൂത്താത്? ഇതെന്റെ കടയാണ്. ഞാനൊന്നും പറഞ്ഞ അറവിടെ വിടുന്നത്. ഇറങ്ങിയോ? നീ സ്റ്റോറി വായിച്ചോ. ഇല്ല. ഹായ് ശോഭ. നീന നീന അറിഞ്ഞു കാണുമല്ലോ, ക്യാപ്റ്റൻ തെരഞ്ഞെടുപ്പ് നിൽക്കുന്നുണ്ട്. അതിന് ഞാനെന്ത് വേണം? നീന കുറച്ച് വോട്ട് ക്യാൻവാസ് ചെയ്ത് തരണം. വേറെ ആളെ നോക്കില്ലേ ഭേദം? മടി ഭയങ്കര ശല്യായി പോയല്ലോ. പണി അവിടെ വോട്ടിന്റെ പരിപാടി. നമ്മുടെ മുരളി ഇലക്ഷൻ നിൽക്കുന്നു. അറിഞ്ഞു. ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. വേണ്ട. അല്ല, ശ്രീദേവി എന്താ ഒന്നും ഇണ്ടാത്ത? താനത് ശങ്കട്ട പാർട്ടി മറ്റാണ്. അതേടാ, അവള് നിങ്ങളുടെ പാർട്ടി തന്നെയാ. നീ വല്ലതും മാങ്ങും എന്റെ. എനിക്കിത് കേൾക്കുമ്പോഴേ തരിച്ചു തിരിച്ചു വരണം. നീ പോടാ. ഞാൻ പോകണം, ഞാൻ വെറുതെ പറഞ്ഞു. അങ്ങനെ അവര് എന്തായാലേ പോസ്റ്റ് വന്നിട്ട് ഒരാഴ്ചയായി. നീ കാശ് മൂന്നും കള്ളും കഞ്ചാവും കുടിച്ച് തീർത്തോടാ. നല്ല കുട്ടികളാണ്. നീ വന്നയക്കാൻ വേണ്ടി ഉണ്ടാതിരിക്കട. നീ ഒട്ടിക്ക് പോവി. ആരാടാ ഇവിടെ പോസ്റ്റ് ഒട്ടിക്കാൻ പറഞ്ഞത്? നീന അങ്ങോട്ട് പോയിക്കോ. എടാ, നിന്നോടാ ചോദിച്ചത്? ഏ, എന്നോടാ? ഓഹോ, കളിയാക്ക. അല്ല, എന്താ കളിയാക്കിയാല്? വലിച്ചു കിടക്കല. എടാ, എന്തിനാ വഴക്കുണ്ടാക്കുന്നേ? ബുക്ക് ചെയ്ത മതി. ബുക്ക് ചെയ്യാൻ നിന്റെ തന്നേരായി അവരെന്റെ കണ്ണാട ഉരി എടുത്ത് ഞാൻ എന്താ ചെയ്യാ? ഭൂരിപക്ഷമാണ്. നീ കാണിക്കുന്ന പരാക്രമം കണ്ടാൽ തോന്നും നീ ആ ജയിച്ചതെന്ന്. ഊണുവയ്ക്കേ. ശകുന്തള തനിച്ചാണല്ലോ, ഇന്ന് തോഴി എവിടെ പോയി? കണ്ണാശ്രമത്തിൽ. ഹലോ നീന, വരൂ. ഒന്ന് പോടാ. ഏയ്, നീ എനിക്കിത്തിരി മഷി തന്നെ. ഞാൻ ഇതുപോലെയൊക്കെ വരയ്ക്കാം. അവന്റെ ഒരു ആർത്ത്. നിനക്ക് ഇത് വല്ലതും മനസ്സിലായി? പിന്നെ ഇത് ബെൻസ് കാറിന്റെ കണ്ടൻസർ. അപ്പൊ നിനക്ക് വിവരമുണ്ട്.
അഞ്ചാറ് കൊല്ലമായി ഇവിടെ തന്നെയല്ലേ? ഞങ്ങൾക്ക് ഈ പെയിന്റിംഗ്സ് എല്ലാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തന്നൂടെ? പിന്നെന്താ, പാവാടിയും ബ്ലൗസും നമുക്കും പറഞ്ഞു തന്നാലേ. തനിക്കെന്താണ് അവിടെ കാര്യം? നമുക്ക് ഈ സ്വർഗത്തിലെ കട്ടും പാവാം. വാ ക്യാപ്റ്റൻ, നിൽക്കട അവിടെ. അവന്റെ കണ്ണാടനെ നോക്കണേടോ ചേട്ടോ. മതി മതി, ഈ പെയിന്റിംഗ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എക്സിബിഷൻ കഴിഞ്ഞാൽ ഈ ചിത്രങ്ങളൊക്കെ എന്ത് ചെയ്യും? എന്താ, ഈ ചിത്രം എനിക്ക് തരാമോ? വിലയ്ക്ക് വാങ്ങാനാണോ? വില തന്നാലേ തരൂ. എന്ത് വില തരണം? ചിത്രത്തിനും മനുഷ്യനും വില മതിക്കാനാവില്ല അല്ലേ മുരളി? ജയശ്രീ പറഞ്ഞാണ് ശരി. ആ നിലയ്ക്ക് എന്റെ ചിത്രങ്ങളുടെ വില നിശ്ചയിക്കുന്നത് എന്നെ വിലയ്ക്ക് ചോദിക്കുന്നതിന് തുല്യമാണ്. എനിക്ക് ചിത്രം മാത്രം മതി. അപ്പോൾ ഞാനോ? ചിത്രത്തിൽ തന്നെ മുരളി ഉണ്ടല്ലോ. ശരി, എക്സിബിഷൻ കഴിഞ്ഞാൽ ഞാൻ ചിത്രം തരാം. ശരി, നിങ്ങൾ പോട്ടെ. കരിമേ, ദാ വരണം നിന്റെ ദീനരോധനം ശോശാമ്മ. ഒന്ന് നിർത്ത. ഒരു നാനരാമിട്ട കുങ്കുമോട് തന്റെ ഒരു കുങ്കുമോ. ഇതിൽ ഇതിലെ പൊക്കോളൂ. എന്നെന്താ ദീനരോധനം? പോടോ വല്യപ്പ. നിങ്ങൾക്ക് ഇതിന്റെ വല്ല കാര്യം എന്താ പിള്ളേരെ? അതിന് ഞാൻ ആ പഴയ തെറി എന്നെ പറഞ്ഞിട്ടുള്ളൂ. ചെയർമാൻ സ്ഥാനം എഴുത്തിനെ ബാധിക്കില്ലല്ലോ. ഇല്ല എന്നാൽ നന്ന്. ആ നീന ആവശ്യപ്പെട്ട പെയിന്റിംഗ്, ഇനിയൊരു ചിത്രം കൂടി തരാം. എനിക്ക് അക്കാഡമി അവാർഡ് കിട്ടിയ ഡെത്ത്, മരണം, നാളെ കൊണ്ടുവരാം. എന്താ മരണമെന്ന് കേട്ടപ്പോ പേടിച്ചു പോയ? മരണത്തിന് എനിക്ക് പേടിയില്ല. നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ മരിക്കേണ്ടവരല്ലേ? ആണ്, ഒരു മരണം ഒരു ജനനത്തിന് വഴി മാറി കൊടുക്കുന്നു അല്ലേ? ശരി പോട്ടെ. മോളെ, മുരളി ഒരു ദിവസം ലഞ്ചിന് ക്ഷണിക്കും. കുറച്ചു നേരം വല്ലതും സംസാരിച്ചിരിക്കാമല്ലോ. തന്നെയുമല്ല, മുരളിയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുമുണ്ട്. പരിചയപ്പെടുത്തിയപ്പോഴേക്കും ഡാഡി കയറി ഹെഡ് ചെയ്യാൻ തുടങ്ങി. എന്ത് കാര്യം ഡാഡി? മുത്തച്ഛന്റെ പോർട്രേറ്റ് ഒന്ന് വരപ്പിക്കണം. ഡാഡിയുടെ ഐഡിയ കൊള്ളാം. വളരെയധികം ഡെപ്ത് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ് മിസ്റ്റർ മുരളി. ഫോർ എക്സാമ്പിൾ, നിനക്ക് പ്രസന്റ് തന്ന ആ പെയിന്റിംഗ് കണ്ടോ, എന്ത് ഡെപ്ത് ആണ് അതിന്. എനിക്കൊരു കുന്തവും മനസ്സിലാകുന്നില്ല അത് കണ്ടിട്ട്. എന്റെ ദേവകി, നീ ഇപ്പോഴെങ്കിലും ഒരു നേര് പറഞ്ഞില്ല. ഓ, അല്ലെങ്കിൽ തന്നെ മമ്മിക്ക് എന്തൊരു ഗ്രാഹ്യമാണെന്നോ പെയിന്റിംഗ്സിനെ പറ്റി. ഓ മതി മതി, അച്ഛൻ മോളെ അങ്ങോട്ട് ഗ്രഹിച്ചോണ്ടിരുന്നു. ആ ഡാഡി, മുരളിക്ക് അക്കാദമി അവാർഡ് കിട്ടിയ ഡിഡക്ട് എന്ന ചിത്രം കൂടി എനിക്കിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെരി ഗുഡ്. ഡാഡി, ഡാഡിക്കിന്ന് പ്രോഗ്രാം ഒന്നും ഇല്ലല്ലോ. എന്താ മോളെ? ഞാൻ ഇന്ന് കാർ കൊണ്ടുപോട്ടെ. എന്റെ മോള് ബസ്സേ പോയാ മതി. ഈ വെളിത്തരത്തിലേ കാർ പറ്റിയതല്ല. ഈ മമ്മിക്ക് എന്താ കണ്ടോ ഡാഡി? മോളെ ഡ്രൈവ് ചെയ്യണ്ട, ഗോപാലിനെ വിളിച്ചോളൂ. താങ്ക് യു ഡാഡി. ആ താക്കോൽ കാറിലുണ്ട്. എന്താ സംഭവിച്ചത്? വല്ല ആക്സിഡന്റ് ആണോ? അതെ, ഒരു കോളേജ് കുട്ടിയാ, ആൾ അപ്പൊ തന്നെ ക്ലോസായി. വരൂ ശ്രീദേവി. എന്താ മോളെ വല്ലാത്ത തലവേദന? സുഖമില്ലെങ്കിൽ അവളെ ശല്യം ചെയ്യണ്ട മോളെ. ഡേ ക്രേസ്, ആ നീ ഇങ്ങ് വാ. ആ
വിഷാദകന്യക. അയ്യോ ഇങ്ങനെ ഒരു നസ്രാണി, എടാ മാനിഷാദ കൊല്ലരുത് മനുഷ്യ. നീന പേര് നമുക്കൊന്ന് മാറ്റിക്കളഞ്ഞാലോ. ദീന എന്താ കൊള്ള ആരാ പറഞ്ഞ ഇവന് കിഡ്നിയില്ല? ഒന്നിറങ്ങി പോടാ പിള്ളേരെ, കൊറേ നേരമല്ലത്. ഒന്ന് നിർത്തടാ പ്രതി. ഓ നീ ഒരു പുണ്യാണ് നോനു. ഇത്തരം രസങ്ങളൊന്നും ഐ ഡോണ്ട് ലൈക്ക്. എന്നാ നീ പോയി അവളെ കെട്ടടാ. കെട്ടു. ക്യാപ്റ്റൻ പിണങ്ങിന്ന തോന്നണേ. പിണങ്ങി പോട്ടടാ, നമുക്കെന്താ. ഓക്കെ, അതിനെന്താ, ഒരു പ്രശ്നവുമില്ല. പ്ലീസ് വിസിറ്റ്. താങ്ക് യു. ശരി, നമുക്ക് നാളെ നേരിൽ സംസാരിക്കാം. ഓക്കെ. നീനയുടെ? യെസ് യു ആർ കറക്റ്റ്, ഞാൻ നീനയുടെ അച്ഛൻ തന്നെ. എക്സ്ക്യൂസ് മീ, മേ ഐ നോ? ഐ എം ശങ്കർ. എന്റെ അച്ഛൻ മൂന്നാറിലെ റബ്ബർ പ്ലാന്റേഷൻ അല്ലേ, അതിന്റെ മിസ്റ്റർ ബാലമേനന്റെ മകനാണോ? യെസ് സർ. ഓ മൈ ഗോഡ്. നീനെ ഇനി വരൂ, മമ്മിയെ വിളിക്കൂ. മമ്മി, ഞാൻ അന്ന് സിയാൽകോട്ടിൽ നിന്ന് ലീവിന് വന്നപ്പോഴാണ് ആദ്യമായി ശങ്കരെ കാണുന്നത്. അന്ന് യു ആർ എ ബ്ലഡി വെരി യങ് ലിറ്റിൽ ബോയ്, ഒരു കൊച്ചുകുട്ടിയായിരുന്നു. വാട്ട് എ ചേഞ്ച്, ഒരു തികഞ്ഞ പുരുഷനായില്ലേ ഇപ്പോൾ. എന്റെ മോള അറിയാം, എന്റെ കോളേജിലാ. ഐ സീ, ഇവളാണ് എന്റെ സ്വത്ത്. മോൾക്ക് പരിചയം കാണുമല്ലോ. എനിക്കറിയാം ഡാഡി. ഡാഡി ഞാനിതാ വരുന്നേ. നീന മമ്മിയോട് വരാൻ പറ. എന്റെ മിസ്സി വിളിച്ചിട്ട് അല്പം കഴിഞ്ഞാലേ വരൂ. അവൾ അങ്ങനെയാ, ട്യൂബ്ലൈറ്റ് പോലെയാ, സ്വിച്ചിട്ട് അല്പം കഴിഞ്ഞാലേ കത്തു. ആ ദേവകി, നമ്മുടെ ബാലമേനന്റെ മകൻ മിസ്റ്റർ ശങ്കർ. എന്റെ ഇനി പറയണ്ടല്ലോ. വേണ്ട വേണ്ട. നീന പിന്നെ ശങ്കറിന്റെ ഈ വിസിറ്റിന്റെ പിന്നിൽ ഉണ്ട്. എനിക്ക് നീനെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നീനയുടെ അഭിപ്രായം എനിക്കറിയില്ല. മേനു സാറിന്റെ അഭിപ്രായം? വെരി ഗുഡ്. അവൾക്കെതിരെ അഭിപ്രായം ഒന്നും ഉണ്ടായില്ല. ഷീസ് മൈ ഡോട്ടർ. ശങ്കറിനൊരു തമാശ കേൾക്കും. ഈ ആലോചന ഞങ്ങൾ കാരണവന്മാർ തമ്മിൽ നടന്നു കഴിഞ്ഞതാ. യു നോ വി ആർ ഗുഡ് ഓൾഡ് ഫ്രണ്ട്സ്. കുടിക്കൂ. പണ്ടാരോ പറഞ്ഞതുപോലെ വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല്. ഓക്കെ വരട്ടെ. നീന എവിടെ? കല്യാണക്കാര്യം പറഞ്ഞപ്പോ അവൾക്ക് നാണം വന്ന് കാണും. വരട്ടെ. ഇവിടെ വന്നിരുന്നുള്ളൂ. ഞാനിവിടെ നിന്നോളൂ. രാത്രി മുഴുവൻ നിന്നുറങ്ങാനാണോ ഭാവം? അല്ല. എന്നാൽ ഇവിടെ വന്നിരിക്കൂ. ോട് വെല്ലുവിളിച്ചത് കൊണ്ടൊന്നുമല്ല നിന്നെ ഞാൻ വിവാഹം കഴിച്ചത്. സത്യത്തിൽ നീ പോലും അറിയാതെ നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു. എന്താവുന്നു മിണ്ടാത്തേ? ഒന്നുമില്ല. പിന്നെ ഞാനിനി ഏതായാലും പഠിക്കുന്നില്ല. ബിസിനസ് കാര്യങ്ങൾ അച്ഛനെ സഹായിക്കാൻ തീരുമാനിച്ചു. അച്ഛനും അതാണ് ഇഷ്ടം. നിന്റെ പഠിപ്പിന്റെ സൗകര്യത്തിന് വേണ്ടി അച്ഛൻ തന്നെ കോളേജിനടുത്ത് ഒരു വീട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ താമസിച്ച് പഠിക്കാം. നിനക്ക് കൂട്ടിന് അമ്മായി ഉണ്ടായിരിക്കും. അവിവാഹിതയും ഭർത്തയുമാണ്, നിരുദ്രവിയാണ്. പൂജയും കാര്യങ്ങളുമായി കൂടിക്കൊള്ളു. ആ ഞാൻ വീക്കെൻഡിൽ വരാൻ നോക്കാം. നീ എന്താ ഒന്നും പറയാതിരിക്കുന്നത്?
എന്നെ എങ്ങനെ വിളിക്കുന്നു? നമ്മുടെ ആ പഴയ ശങ്കർ വിളി ഉണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടം. ഹലോ ശങ്കർ. ഹലോ നീന, നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? ഒന്നുമില്ല, പ്രോഗ്രാം കാണാൻ ഒരു സുഖം തോന്നില്ല. നീന ഹായ്. അല്ല, ഇന്ന് ശ്രീദേവി എവിടെ? ഓഡിറ്റോറിയത്തിലേക്ക് പോയി. വാ നീന, നമുക്ക് പ്രോഗ്രാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ശങ്കർ പ്ലീസ്, വേണ്ടെന്നേ, നമുക്ക് തിരിച്ചു പോവാം. അപ്പൊ ശ്രീദേവി അവൾ ഫ്രണ്ട്സിന്റെ കൂടെ വരും. എന്നാ വാ കേറ്. അമ്മായി ഞങ്ങളെ കാത്തു നിൽക്കുക. പിന്നെ അല്ലാണ്ട് ഈ നേരത്തെ ഇവിടെ ആരെ കാത്തിരിക്കാനാ? ടോമി കാണാനോ? ഈ നേരത്തന്നെ വായിരിക്കുന്നൊന്നും കേൾക്കരുത് പറഞ്ഞേക്കാ. തമാശ പറഞ്ഞല്ലേ എന്റെ പൊന്നമ്മായി. ആ അമ്മായിയുടെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞോ? കലാപരിപാടിയോ? ആ ഈ പൂജയും നാമവും ഒക്കെ. ശങ്കരൻകുട്ടി പറഞ്ഞപ്പോഴാ അക്കാര്യം ഓർത്തത്. ഞാൻ എന്റെ നാമം ജപം പാതി നിർത്തിയിരിക്കുകയായിരുന്നു. നിങ്ങൾ അകത്ത് എന്തെങ്കിലും കഴിച്ചാട്ടെ, ഞാൻ നാമം ജപിച്ചിട്ട് വരാം. ശങ്കരൻകുട്ടിയെ, എന്താ മോൻ എങ്ങോട്ടേക്കാ? മൂന്നാറിലേക്കല്ലേ പോകുന്നത്? അവിടെ എന്തോ കിട്ടും. തേയില കിട്ടും. തേയിലയോ? ശങ്കരൻകുട്ടിയെ, നീ തിരിച്ചു വരുമ്പോ അമ്മായിക്ക് നല്ല ഒരു വിഷ്ണുവിന്റെ വിഗ്രഹം കൊണ്ടുവരുമോ? കൊണ്ടുവരാം. ഇതൊക്കെ മതി മോനെ, മറക്കാതെ കൊണ്ടുവരണേ. ഒരു കൊച്ചു വിഗ്രഹം മതി അമ്മായുടെ പൂജാമുറിയിൽ വെക്കാനാ. വിഷ്ണുവിന്റെ കാര്യം ഞാൻ. ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞാൽ ശങ്കരൻകുട്ടിയ കണ്ടോടി. ഇപ്പൊ തന്നെ പൂജാമുറി ഹൗസ്ഫുള്ളാ, ഇനി വിഷ്ണുവും കൂടി വന്നാൽ. നീനേ, നീ മിണ്ടാതിരുന്നോ, അതാ നല്ലത്. ആ ഇവളോട് ഗീതാ ഗോവിന്ദ മാനിച്ചുകൊണ്ടിരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നോന്ന് ചോദിക്ക. ചോദിക്കാം. എന്തോ, നീ ഗീതാ ഗോവിന്ദ മായി കൊടുത്തില്ല? മേലാലും ആവർത്തിക്കരുത്, പറഞ്ഞേക്ക്. അമ്മായി പറയുന്ന അനുസരിച്ച് നടന്നോളൂ. ലാസ്റ്റ് വാണി. പോട്ട് മോനെ, കൊച്ചുകുട്ടിയല്ലേ. അല്ലമ്മായി, അവള് മര്യാദ പഠിക്കണം. നീ അപ്പത്ത് പൊടി. ഓക്കെ, രാവുകാലത്തിന് മുമ്പ് പുറപ്പെടണം, സമയമായി. ഭഗവാനെ തൊഴുമ്പം സംസാരിക്കാൻ പാടുണ്ടോ? പാടില്ല. അല്ല, ഇത് ആര്? സുന്ദരിക്കോഴാ. ശ്രീദേവിയുടെ അനിയത്തി. അതെ ആന്റി. മോളുടെ പേരെന്താ? ലക്ഷ്മി. മിടുക്കി കൊച്ചുലക്ഷ്മി തന്നെയാ. ആന്റി അമ്പലത്തിലേക്ക് വരുമ്പോ ഇടയ്ക്കൊന്ന് നീനെ കൂടി വിളിച്ചുകൂടെ? നല്ല ചോദ്യം. അവക്ക് ഇതിനൊക്കെ സമയമുണ്ടോ? എപ്പ നോക്കിയാലും പാട്ടും കൂത്തും തന്നെയാ. വല്ല കീർത്തനവും ഭജനവും ഒറ്റ വെച്ചാ കേൾക്കാനെങ്കിലും ഒരു രസമുണ്ട്. അല്ല ആന്റി, എന്നാ ഏകാദശി?
അമ്മായി അമ്പലത്തിൽ അല്ല പള്ളിയിൽ നിന്ന്. എന്തമ്മായി ഇങ്ങനെ? അമ്മായി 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 എന്റെ വായിന്നൊന്നും കേക്കരുത്. സാരമില്ല ആന്റി, നമ്മുടെ തോമയല്ലേ. നീ നമ്മുടെ ആയിരിക്കും, പിള്ളേരായാലും അരക്കം ഒക്കെ വേണം. അല്ല മോളെ എവിടെ? മോളെ തന്നെയാണോ ഇരിക്കുന്നത്? സംശയമൊന്നുമില്ല. ഉദിച്ചാൽ അസ്തമിക്കുന്നത് വരെ കൊഴലൂത്ത് തന്നെയാ. എന്നാണാവോ വല്ല പാമ്പോ ചേമ്പോ വീട്ടിനകത്തോട്ട് കയറി വരിക എന്നറിയില്ല. അഥവാ വന്നാലും ആന്റിയുടെ പൂജാമുറിയിലെ വരൂ. ഗുരുവായൂരപ്പ കലികാലം തന്നെ, സംശയമില്ല. നീ എന്തിനാ ആന്റി ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നെ? തമാശയല്ലേടി, നിന്റെ ഒരു തമാശ. തമാശ കളിച്ച് കളിച്ച് ആന്റി എപ്പോഴാണാവോ ഇറങ്ങി പോണോന്നറിയില്ല കേട്ടോ. ഇന്നെന്താ പ്രത്യേകിച്ച്? രണ്ടാളും കൂടി അമ്പലത്തില്, ഇവളുടെ ബർത്ത്ഡേയാ. അമ്പടി കള്ളി, നീ എന്താ ചേച്ചിയെ ക്ഷണിക്കാത്തെ? ക്ഷണിക്കാൻ സദ്യണ്ടായിട്ട് വേണ്ടേ? ലക്ഷ്മിക്ക് ഞാനെന്താ ബർത്ത്ഡേ സമ്മാനം തരണ്ടേ? അവളെന്താ പറയുന്നേ? നീ ഒരു പാട്ട് പാടിയ മതിയെന്ന്. ചേച്ചിക്ക് മലയാളം പാട്ടൊന്നും അറിയില്ലല്ലോ മോളെ. നുണ പറയരുത്, നീ ഇടയ്ക്ക് പാടാറുള്ള ആ പഴയ പാട്ടില്ലേ? എന്ത് ഡാഡി, കഴിഞ്ഞ സൺഡേ
വരാമെന്ന് ഡോക്ടർ വർക്ക് ചെയ്യുമെന്ന് കാണണമായിരുന്നു. അടുത്തല്ലേ, ഒന്ന് കയറിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വരവ് നീ നോക്കണ്ട, ശങ്കറിനും നിനക്കും ആന്റിയും കൂട്ടി അങ്ങോട്ടൊന്ന് വരാലോ. ഡാഡിയുടെ അസുഖം? ഏയ്, അങ്ങനെ ഒരു അസുഖമൊന്നുമില്ല. ഇന്നാളൊരു സ്ലൈറ്റ് പെയിൻ അനുഭവപ്പെട്ടു. ഡാഡിയുടെ സ്വന്തം കാര്യത്തിന് ഡാഡി തന്നെ വളരെ കെയർലെസ്സാ. ഞാൻ പറഞ്ഞു നിന്റെ ഡാഡി അനുസരിക്കണ്ടേ? ആന്റി എവിടെ? പൂജാമുറി തന്നെ. ഈ സമയത്ത് വിളിച്ചാ എന്നോട് ദേഷ്യപ്പെടും. ആന്റി ഇപ്പോഴും പണി പോറണ്ടോ? ആഴ്ചയിൽ ഒരു പ്രാവശ്യം. എന്ത് ചോദിച്ചത്? നിന്റെ മമ്മിക്കൊരു സംശയം. ആന്റി നിന്നെ ഇട്ടേച്ചു പോയാൽ മോളുടെ സ്ഥിതി എന്തായാലും. നിന്റെ ഡാഡി വെറുതെ പറയുന്ന മോളെ. ആ, നീ ഏതായാലും ആന്റിയെ പിണക്കണ്ട, ഞാൻ കാപ്പി കൊണ്ടുവരാം. വേണ്ട മോളെ, ഞങ്ങൾ ഇറങ്ങിയ ആന്റിയോട് പറഞ്ഞേ ശങ്കർ വരുമ്പോ ഏതായാലും ഒരുമിച്ച് വീട്ടിലേക്ക് ഒന്ന് വരും. പോട്ടെ മോളെ. ഒന്ന് പോ മമ്മി. ദേവകി. നിരാശയെന്തെന്നറിയുന്നു ഞാൻ.
ദിശയിൽ പകലിനെ നോക്കി നിർവൃതി തൻ കഥ തിരയുന്നു ഞാൻ നിത്യവും അവൾ തൻ വഴിയിൽ പതിയെ പതിയെ കേൾക്കാം അവൾ തൻ പാദതാളങ്ങൾ ആരാ ഞാനാ നീന ഈ പാട്ട് എങ്ങനെ അറിയാം ഈ പാട്ടോ എനിക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു മുരളി അവൻ എഴുതിയ ഗാനം ഹോസ്റ്റലിൽ എന്നെ കാണാൻ വരുമ്പോഴെല്ലാം ഞാൻ അവനെ കൊണ്ട് പാടിക്കാറുണ്ടായിരുന്നു ഇന്ന് അവനില്ല ഈ പാട്ട് മാത്രം നിങ്ങൾ പാടിയത് എനിക്കിഷ്ടപ്പെട്ടു അന്ന് ഞാൻ കാണിച്ചത് തെറ്റാണെന്നറിയാം മാപ്പ് ചോദിക്കുന്നു എന്തിന് ഞാനന്ന് ചെരുപ്പെടുത്ത് കാണിച്ചില്ലേ അതിന് ചെരുപ്പോ ഞാനൊന്നും കണ്ടില്ലല്ലോ നിങ്ങൾക്കെന്താ കണ്ണ് കാണില്ലേ Are you blind? Adi. അപ്പുറത്തുനിന്ന് ഉറങ്ങുന്നുണ്ട് ഈ നേരത്തു ഞാൻ വിളിക്കാം വേണ്ട വേണ്ട ഞാൻ കുറച്ചു കഴിഞ്ഞ് വരാം
ശങ്കരൻകുട്ടി ആയിരിക്കും. ഈശ്വര, ഞാൻ ഇപ്പൊ മനസ്സിൽ വിചാരിച്ചേ ഉള്ളൂ, ഭഗവാന്റെ വിഗ്രഹം കൊണ്ടുവന്നിരിക്കും. ശങ്കരൻകുട്ടി വന്നല്ലോ. ആരാ ആന്റി? കുരിശ. എന്താ തോമാ? രാജുമോൻ പറഞ്ഞു ബാണിയമ്മിന്റെ ആ പ്ലേറ്റ് തരാൻ. പ്ലേറ്റോ? കാസറ്റോ? ആ അത് തന്നെ. ഏത് കാസറ്റാ? രണ്ടു മൂന്നെണ്ണുണ്ട്. അവന്റെ ഒരു പ്ലേറ്റ്. ഈ മായി ഞങ്ങളുടെ അമ്മ ആനി. എത്ര വയസ്സുണ്ട്? നിന്റെ പ്രായം കാണും. എന്താ വേണ്ടേ? ഇന്ന് ഗീത ഒന്നില്ലേ? അവള് സുഖമില്ലാണ്ട് കിടക്കണ്. അതല്ലേ വാരിക? കൊച്ചു വസ്ത്രല്ലേ. ഡാ പൊന്നുമോനെ, ഇങ്ങോട്ട് വന്നേ. ഡാ ഇങ്ങോട്ട് വാ. നിനക്ക് സെക്സ് അല്ലേ കണ്ടു? ദേ ഇത് തന്നെയാണ് ഈ സെക്സ് എന്ന് പറഞ്ഞ സാധനം. ഇവിടെ വരാൻ, ഇവിടെ വരാൻ. ഞങ്ങൾ വീണ്ടുന്നേ, പ്രൊഫസറോട് ഒന്ന് പറഞ്ഞോളൂ. ആനക്കാരൻ വീട്ടിലില്ലേ? വേടാ നമുക്ക് ഇവരുടെ മണവും പിടിച്ച് പതുക്കെ അങ്ങോട്ട് പോവാം. സമയം വൈകി, പോട്ടേടി, നാളെ ഞാൻ ലീവാ. എന്താ? ഞാനൊന്ന് പറഞ്ഞില്ലേ, ഓ ദുബായ്. അവര് നാളെയാണ് വരുന്നത്. മാരേജ് കഴിഞ്ഞാൽ നീ ദുബായ് പോവില്ലേ? ആ എനിക്കറിയില്ല. ദുബായ് സാധനങ്ങൾ കൊണ്ടുവരുമ്പോ നീ എനിക്ക് എന്തടി തരാ? നിനക്ക് വലിയൊരു പ്രസന്റേഷൻ തരും. എന്തടി? ആനത്തല. ഞാനൊരു അടി തന്നാലുണ്ടല്ലോ. നാളത്തെ കഴിഞ്ഞ് കാണാം. ഓക്കെ, ബൈ ബൈ. ആരാ? ഞാനാ മീന. അകത്തേക്ക് വരും. ഓടക്കുഴലിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആന്റി അവിടെ കിടന്ന് വഴക്ക് പറയുന്നുണ്ട്. ബോണിയമ്മിന്റെ കാസറ്റ്സ് കൊടുത്തയച്ചിരുന്നു. നല്ല സെലക്ഷൻസ് ഒന്നുമില്ല. രാജുവിന് വെസ്റ്റേൺ സോങ്സ് ഇഷ്ടമാണോ? ഇഷ്ടമാണ്, പക്ഷേ പാടാൻ അറിയില്ല. എന്താ ചോദിച്ചത്? വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. രാജു എന്താ തനിച്ചിവിടെ വന്ന് താമസിക്കുന്നത്? അച്ഛനും അമ്മയും? അച്ഛനുണ്ട്, അമ്മ. അമ്മ? എന്റെ അമ്മ. അതൊരു വലിയ കഥയാണ് നീന. എന്താ? നീനക്ക് ബോറടിക്കില്ലെങ്കിൽ ഞാനൊരു കഥ പറയാം. എന്റെ കഥ. എനിക്ക് ബോറടിയോ? ഏയ് പറഞ്ഞോളൂ. അച്ഛനും അമ്മയും ഞാനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു ഞങ്ങളുടെ ജീവിതം. ബിസിനസ്സുകാരനായ എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു രവീന്ദ്രൻ. എത്ര നേരമായടോ തന്നെയും കത്തി ഞാൻ ഇരിക്കുന്നു. രാവിലെ എന്നെ പുറപ്പെട്ടതാണ്. ഇതാ മോനെ, അപ്പോഴേക്കും ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വന്നു വീഴും, പിന്നെ ഒരേ ബോറടി.
അയ്യോ വേണ്ട. മതി ഡാഡി, കുറച്ചുകൂടി കഴിക്കും മോനെ. മതിയെങ്കിൽ പിന്നെ എന്തിനാ കൊടുക്കുന്നത്? വെറുതെയല്ല മോൻ ഇങ്ങനെ വണ്ണം വെക്കുന്നത്. കുട്ടിക്കാലത്ത് ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. വലുതാവുമ്പോ ഇതൊക്കെ ശരിയാകും. ആ, ഞാനൊരു കാര്യം പറഞ്ഞു, ടെലിഗ്രാം ഉണ്ടായിരുന്നു. എന്നിട്ടെന്ത്? നീ നേരത്തെ പറയാന്. എന്താ മാറ്റർ? സിംഗപ്പൂർ പാർട്ടി വലുതായിരിക്കും. അത് തന്നെ, അവിടെ 23-ന് എത്തണമെന്ന്. ടെലിഗ്രാം ഇമ്പാക്ട് ഇന്റർനാഷണലിന്റെ. ഞാൻ പറഞ്ഞില്ലേ അച്ഛനെ, അവന്മാര് നമ്മുടെ വലയിൽ വീടുവന്ന് ഈ വർഷത്തിൽ തന്നെ 50 ലാക്സിന്റെ ബിസിനസ് എങ്കിലും നടക്കും. പക്ഷെ കറക്റ്റ് സമയത്തിന് കൊടുക്കാനുള്ള ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് നമ്മുടെ കൈവശം സ്റ്റോക്ക് ഉണ്ടാവുമോ? അതൊന്നും പേടിക്കണ്ട, അക്കാര്യം ഞാനേറ്റു. നാളെ തന്നെ കേരള ട്രാവൽ ഏജൻസി കണ്ട് ടിക്കറ്റ് ശരിപ്പെടുത്തണം, പോകാനുള്ള അറേഞ്ച്മെന്റ് ചെയ്തോളൂ. ഡാഡി പോയ, എന്നാ തിരിച്ചു വരിക? 2 മാസമെങ്കിലും എടുക്കും മോനെ. എന്തിനാ ഡാഡി ബിസിനസിന് സിംഗപ്പൂര് പോണത്? ഡാഡിക്ക് ഇവിടുത്തെ ബിസിനസ് പോരെ. മോനെ വിട്ട് പോകുന്നതിനാണോ? ഡാഡി വേഗം വരില്ലേ? ഡാഡി വരുമ്പോ മോൻ എന്താ കൊണ്ടുവരേണ്ടത്? എനിക്കൊന്നും കൊണ്ടുവരണ്ട, ഡാഡി വേഗം വന്നാ മതി. അല്ലേ മമ്മി? രാജുവിന് ഊണ് കഴിക്കൂ. എനിക്ക് മതി. ആ രവീന്ദ്രനെ ഇതുവരെ കണ്ടില്ലല്ലോ. നിങ്ങളെ പോലെയല്ല, ടൈം കീപ്പ് ചെയ്യുന്ന പാർട്ടിയാണ് രവീന്ദ്രൻ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ആളെത്തി. എന്താ പറഞ്ഞത്? തനിക്ക് ദീർഘായുസ. എന്നാ ഇനി വൈകണ്ട, നമുക്കിറങ്ങാം. വരൂ രാജ്മോൻ, 4 മണിക്കാ സിംഗപ്പൂർ ഫ്ലൈറ്റ്. എന്താ കാര്യം? കസ്റ്റംസിൽ ചില പേപ്പറുകളൊക്കെ ശരിയാക്കണോ അത്രേ. 2 ആഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു പോകണമെന്നും എഴുതിയിട്ടുണ്ട്. ഞാൻ അപ്പോഴേ അവനോട് പറഞ്ഞതാണ്, ആ പേപ്പേഴ്സ് കൂടി ശരിയാക്കിയിട്ട് പോയാൽ മതി. കേട്ടിരുന്നെങ്കിൽ ഈ യാത്രയുടെ ആവശ്യമുണ്ടായിരുന്നു. ഞാനൊരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ കസ്റ്റംസ് ഓഫീസിൽ പോയി നോക്കാം. എന്താ, ഞാൻ ഇറങ്ങിട്ട് സൂചി. ഇനി 1 ആഴ്ച കൂടി ഇല്ലേ, ഇവിടെ ഇരിക്കുന്നേ. ഞാനയച്ച കത്ത് കിട്ടിയില്ലേ? ഹലോ, ആ താനിവിടെ ഉണ്ടോ? മോനെ കോട്ടെ സാർ, 1 ആഴ്ച കഴിഞ്ഞ് എത്തുള്ളൂ എന്ന് സുശീല പറഞ്ഞിരുന്നു. ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് പെട്ടെന്ന് ശരിയായി. നാളെ തന്നെ തിരുവനന്തപുരത്തിന് പോയി പേപ്പേഴ്സൊക്കെ ശരിയാക്കേണ്ടതുണ്ട്. അടുത്ത ആഴ്ച തന്നെ മടങ്ങി പോവുകയും വേണം. ഇന്നിങ്ങ് വന്നതേ ഉള്ളൂ, അപ്പോഴേക്കും തിരുവനന്തപുരത്തേക്ക്. 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ. നിനക്കെന്തറിയാം എന്റെ സുശീലേ, രാജമോൻ വല്ലാതെ ക്ഷീണിച്ചല്ലോ. പിന്നെ ഒരു ക്ഷീണവും ഇല്ല, ഞാൻ കാപ്പി ഉണ്ടരാ. എന്ത് പറ്റി മോനെ? ഒന്നുമില്ല ഡാഡി. ഡാഡി എന്തിനാ ഇപ്പൊ മടങ്ങി വന്നത്? ഡാഡി ഫയൽ എടുക്കാൻ മറന്നുപോയി. മമ്മി എവിടെ? നാളെ വരുന്നേ. ഭാര്യ 2 ദിവസം കഴിഞ്ഞിട്ട് മടങ്ങി വരുന്നേ.
ഞാൻ മുഹൂർത്തം ഒരിക്കലും തെറ്റിക്കാറ്. മുഹൂർത്തം എന്നല്പം തെറ്റി. അല്ലേ മിസ്റ്റർ രവീന്ദ്രൻ? രവീന്ദ്രൻ ഒരു നിമിഷം. ഭാര്യാപുത്ര ബന്ധത്തിന്റെ നിലനിൽപ്പ് പരസ്പര ധാരണയാണ്. അതെപ്പോൾ തകരുന്നുവോ അപ്പോൾ ആ ബന്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. നിനക്കിറങ്ങിപ്പോകാം. രവീന്ദ്രൻ നിങ്ങൾ എന്ത് പറയുന്നു? നീ അവനെ വെറുതെ വിട്ടേക്ക്. നിന്റെ നല്ല ജീവിതത്തിന് അവനൊരു കറുത്ത പൊട്ടായിരിക്കും. പിന്നീട് ഞാൻ എന്റെ അമ്മയെ കണ്ടിട്ടില്ല. ആ സംഭവത്തിന് ശേഷം അച്ഛൻ മാനസികമായി തകർന്നു. സത്യത്തിൽ അമ്മയുടെ സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. നീന, ഇത്രയും കാലം രാജു എവിടെയായിരുന്നു? അച്ഛൻ സിംഗപ്പൂരിൽ പോകുന്നതിന് മുമ്പ് എന്നെ ബോർഡിങ്ങിലാക്കി. കഴിഞ്ഞ മാസത്തിൽ അച്ഛൻ നാട്ടിൽ വന്നു. അച്ഛന്റെ നിർബന്ധപ്രകാരം ഞങ്ങളുടെ ഈ പഴയ വീട്ടിലേക്ക് തന്നെ ഞാൻ താമസമാക്കി. എനിക്കിപ്പോൾ ആകെയുള്ളൊരാശ്വാസം തോമയാണ്. ഒരർത്ഥത്തിൽ എൻ്റെ അച്ഛനും അമ്മയും അവനാണ്. സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചാണ് നീന ഞാൻ ഓരോ രാത്രിയും ഉറങ്ങാൻ ശ്രമിക്കുന്നത്. രാജു, ഇനി സ്ലീപ്പിംഗ് പിൽസ് കഴിക്കരുത്. അത് ആരോഗ്യത്തിന് നല്ലതല്ല. അറിയാഞ്ഞിട്ടല്ല. തോമ, രാജു ഇനി സ്ലീപ്പിംഗ് പിൽസ് കൊടുക്കരുത്. ഗുളിക കൊടുത്തില്ലെങ്കിൽ എന്നോടാ കരുത്. അച്ഛനമ്മമാർക്ക് മാത്രമല്ല രാജു സ്നേഹം പകർന്നു തരാൻ കഴിയുന്നത്, മറ്റുള്ളവർക്കും അതിന് കഴിയുമെന്ന് മനസ്സിലാക്കൂ. ബി ഹാപ്പി. ദേ, ആന്റി അവിടെ കിടന്ന് ഒച്ച വെക്കുന്നുണ്ട്. ഞാൻ പോട്ടെ രാജു. റെഡിയേ? ഒന്നു വന്നത് ഒന്നു വന്നു ഒന്ന് എന്റെ കാശ തന്ന പോയത്. എന്റെ അമ്മേ, ആ എത്രയുണ്ട് നോക്ക്. നിന്റെ കണക്ക് 20 36 50 36 50. ഈ കാശിന്റെ കാര്യത്തിൽ തമ്മിൽ തമ്മിൽ വഴക്കുകൾ ഉണ്ടാവും, അതുകൊണ്ട് ആ കാര്യം വളരെ കൃത്യമായിട്ടിരിക്കുന്നു. അത്രേ ഉള്ളൂ. ഏയ്, തോമയുടെ പാചകവിധി ഇന്ന് കാണിച്ചുതരാം. ദേ തോമ, ഏയ് വീട്ടിൽ കയറിയിട്ട് പോവാം. വാടി. വേണ്ട, നാളെ കാണാം. രാജുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം. വാടി, ഒരുപാട് വൈകും. ചെന്നിട്ട് അമ്മയെ കൂട്ടി അമ്പലത്തിൽ പോകണം. എന്നാ നീ പൊയ്ക്കോ. നീന, നീ എപ്പോഴും രാജുവിന്റെ വീട്ടിൽ പോകണ്ട. ആന്റി നിന്നെ ശരിപ്പെടുത്തും. ഏയ്, ആന്റിയെ ഞാൻ കൊല്ലും. കൊല്ലാനും തിന്നാനും ഒന്നും പോകണ്ട. ആന്റി പാവാടി. പോട്ടെ, ബൈ ബൈ. രാജുമോനെ, ഉറക്ക ഗുളിയൊക്കെ തീരാറായി. സ്ലീപ്പിംഗ് പിൽസോ? നാളെ വാങ്ങാം. വാങ്ങണ്ട. തോമയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സ്ലീപ്പിംഗ് പിൽസ് വാങ്ങിച്ചു കൊടുക്കരുതെന്ന്? നീന വന്നോ? എന്നാ നീ, ഞാൻ പോയെന്ന് കുളിക്കാം. ഞാൻ രാജുവിന് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് സാധനം? ഗിറ്റാർ. എനിക്കിത് കിട്ടിയിട്ട് എന്തിനാ? സാരമില്ല, ഞാൻ പഠിപ്പിച്ചുതരാം. ആന്റി വിളിക്കുന്നു, ഞാൻ പോട്ടെ. അമ്മായി പറഞ്ഞു നീ ഇവിടെ ഉണ്ടെന്ന്. ആരാ നീ? എന്റെ ഹസ്ബൻഡാ ശങ്കർ. ഇത് മിസ്റ്റർ രാജു. ഹലോ. ഹലോ. യു പ്ലേ ഗിറ്റാർ? നോ, ഇത് നീന തന്നതാ. രാജുവിന് വെസ്റ്റേൺ മ്യൂസിക് പഠിക്കണമെന്നുണ്ട്. ഗുരു നീ ആയിരിക്കും, അപ്പൊ പിന്നെ കേമോ. കേട്ടോ രാജു, ഇവക്കൊരു ചുക്കു അറിഞ്ഞൂടാ. ധൈര്യം ഉണ്ടെങ്കിൽ ബെറ്റ് ചെയ്തോളൂ ശങ്കർ. 3 മാസത്തിനകത്ത് രാജു ഗിറ്റാർ വായിക്കാൻ പഠിച്ചിരിക്കും. എനി ബെറ്റ്? അയ്യോ പൊന്നെ, ഞാനില്ല. രാജു വേണമെങ്കിൽ പഠിച്ചെന്നിരിക്കും. ഹീസ് ടാലന്റഡ്. പക്ഷേ അത് നിന്റെ. ഓ മതി മതി. നീന പോണ്ടേ? പിന്നെ പോണ്ടേ?
തോമാ എന്താ രാജു മോനെ ഇവർക്ക് ചായ രാജു പ്ലീസ് ഒന്നും വേണ്ട അതൊക്കെ ഇനിയിരിക്കും ശങ്കർ ആദ്യമായിട്ടല്ലേ നോ നോ ഫോർമാലിറ്റീസ് രാജു നീനെ എല്ലാം പറഞ്ഞിട്ടുണ്ട് ഇവൾക്കൊരു ഫിലിമിന് പോകണമെന്ന് പറഞ്ഞു നല്ല പടമാ സിഡ്നി പോയിട്ടുള്ള വാം ഡിസംബർ വുഡ് യു ലൈക്ക് ജോയിൻ ഞാൻ ഐ എം സോറി എങ്കിൽ വൈകണ്ട പോട്ടെ സീ യു രാജു പോട്ടെ രാജു ഓക്കെ ജോലി സമയം കഴിഞ്ഞുള്ള നേരത്തെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പഠിച്ചേക്കളാന്നുണ്ട് ബൈബിൾ വായിച്ച് പഠിച്ചോളൂ അല്ല ഈ ഓടക്കുള്ളു വെറുതെ ഇരിക്കില്ലേ എന്നാ ഞാൻ ഇത് വായിച്ച് പഠിച്ചോട്ടെ രാജുമാനെ കോൺവെന്റിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ബെസ്റ്റ് ഓൾറൗണ്ട് സ്റ്റുഡന്റിന് തന്ന സമ്മാനമാണ് പോരുന്ന സമയത്ത് മദർ സുപ്പീരിയർ പറഞ്ഞു ദിസ് വിൽ ബി സോളേസ് ഫോർ യു നീനയ്ക്ക് ജീസസിന് ഇഷ്ടമാണോ എനിക്ക് എല്ലാ ദൈവങ്ങളും ഇഷ്ടം ഇതിന്റെ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് ഊണിന്റെ പരിപാടിക്ക് പോവാം തോമാ ആ ജീസസിന്റെ രൂപം നീ എടുക്കും എന്തോ താ വരണ അമ്മയുടെ പയറമ്പിളി കേക്കുന്നുണ്ട് ആന്റി കേക്കണ്ട രാജു ഞാൻ പോവാണ് കേട്ടോ മീന പ്ലീസ് ദിസ് വിൽ ബി സോളേസ് ഫോർ യു നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്ര എന്റെ ഗുരുവായൂരപ്പ ഞാൻ എന്തായി കാണുന്നത് നീനേ ഇത് നീനേ എന്നോട് ക്ഷമിക്കണേ ഞാൻ പോവാ ഗുരുവായൂരപ്പ നീനേ ഇത് നീനേ നീനേ എന്താ ആന്റി ആന്റി നീ എന്റെ പൂജാമുറിൽ എന്താ കാണിച്ചത് ഇതാണ് നിന്റെ ഭാവമെങ്കിൽ ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല ആന്റി വേണ്ട വേണ്ട എന്നെ വിളിക്കണ്ട ഞാൻ ഇപ്പൊ തന്നെ പോവാ നാരായണ ശങ്കരൻകുട്ടി വന്നാലേ പറഞ്ഞേക്കു ഞാൻ പോയി ആന്റി പോവരുത് ആന്റി ഇല്ല ഞാൻ ഇന്നോട് നിക്കില്ല എന്നെ വിടൂ ഞാൻ നിക്കില്ല ആന്റി പ്ലീസ് ആന്റി അതെവിടെ വെക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു ക്രൈസ്റ്റും ദൈവം അല്ലേ അതുകൊണ്ട് ആന്റിയുടെ പൂജാമുറിയിൽ തന്നെ അതും വെച്ചു നിന്റെ കളിയല്ല എന്റെ പൂജാമുറിയില്ല ഞാൻ സഹിക്കില്ല കേട്ടോ ആന്റി ഐ എം വെരി സോറി ആന്റി ഞാൻ അതെടുത്ത് എന്റെ ബെഡ്റൂമിൽ തന്നെ വെച്ചോളാം ഹൃദയ സരോവരമുണർന്നു
Thank you.
ഗൗരവത്തിലാണെന്ന് തോന്നുന്നു. കളി കാര്യായി. ആന്റിക്ക് എന്നെ വിട്ടുപോകാൻ കഴിയില്ല. ഗ്രേറ്റിന്റെ അടുത്തെത്തിയാൽ തിരിച്ചു വരും. ശ്രീദേവി നോയിക്കോളൂ. നീ മണ്ടിയാണ്, അല്ലെങ്കിൽ നീ അമ്മായിയോട് വഴക്കിടാൻ പോകുമോ? അമ്മായിയുടെ സ്വഭാവം നിനക്കറിയില്ലേ. ആന്റി എന്നോട് ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അവിടെയാണ് നിനക്ക് തെറ്റുപറ്റിയത്. നീ ഇടയ്ക്കിടയ്ക്ക് രാജുവിന്റെ വീട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ച് അമ്മായി വഴക്ക് പറയാറുണ്ടെന്ന് കഴിഞ്ഞ തവണ നീ എന്നോട് പറഞ്ഞല്ലേ. രാജുവിന്റെ അച്ഛന്റെയും അമ്മയുടെയും ബന്ധം തകർന്ന കഥയും നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്. ശങ്കറിന് എന്നെ വിശ്വാസമല്ലേ? എന്റെ വിശ്വാസമല്ല നീന പ്രശ്നം, എന്നെ തെറ്റിദ്ധരിക്കണം. നിന്നെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുള്ളൂ. നീ എന്നെ വഞ്ചിക്കില്ലെന്ന് എനിക്കറിയാം. ശങ്കർ, സാരമില്ല, എല്ലാം മറക്കും. അമ്മായി നമുക്ക് കൊണ്ടുവരാം. രാജു, തോമ, എന്താ? സുഖമില്ല. കാലിലെന്തോ കട്ടിയ കൊടാലി കൊണ്ട് മുറിഞ്ഞതാ. നല്ല പനിയുണ്ട്. ഞാനെന്തെങ്കിലും ചുക്കുള്ള കാപ്പി കൊണ്ടുവരട്ടെ? ഒന്നും വേണ്ട. ഡോക്ടറെ കാണാൻ ഞാൻ പറഞ്ഞതാ. തോമ സമ്മതിക്കണ്ടേ? വേണ്ട, ഞാൻ പോയിക്കൊള്ളാം. പ്ലാസ്റ്റിക് പൂക്കളല്ലേ ഇത്? ഇതിന്റെ കളർ എന്താ? പിങ്ക് ഉണ്ട്, റെഡും ഉണ്ട്. ഈ പൂക്കൾ എനിക്കെന്തിനാ നീന? എന്താ? കണ്ണിന് കാഴ്ചയില്ലാത്ത എനിക്ക് കാണാൻ കഴിയില്ലല്ലോ എന്ന്. സാരമില്ല, ഇവിടെ വരുന്നവർക്ക് കാണാമല്ലോ. ഈ ശങ്കറിന്റെ വീട് തന്നെയല്ലേ? അതേടാ, ആ ഹോട്ടലുകാരൻ പറഞ്ഞത് ഈ വീട് തന്നെയാ. ഇതാ വലിയ വീടും ഈ ഔട്ട് ഹൗസും. ഇവിടുന്ന് ഒരു 1500 കിട്ടും. ആരെയും കാണാനില്ലല്ലോ. നൂൺ ഷോ വല്ലതും ആണോ? ഇവരാടാ. നമുക്ക് ആ വീട്ടിൽ പോയി ചോദിക്കാം. ശരി, വല്ലതും കിട്ടുവാളിയാ. ഇപ്പോ ഒന്ന് രണ്ട് പെയിന്റിങ്സും ആ പാട്ട് മാത്രമുണ്ട് മുരളിയുടെ ഓർമ്മയ്ക്ക്. നീ എവിടെ ഉണ്ടായിരുന്നു? അരമണിക്കൂറായി ഞങ്ങൾ അവിടെ ചെന്നു. എന്താ കാര്യം?
ഞങ്ങൾ ജി എസ് എഫിന്റെ ഫണ്ട് പിരിവിന് വന്നതാ. ശങ്കർ ഇല്ലേ ഇവിടെ? ആരാ നീന? എന്റെ കോളേജ് മേറ്റ്സാ. എന്താ ഇയാൾ കണ്ണാണല്ലേ? ഇല്ല. ഓഹോ, ആ നമ്മുടെ ശങ്കർ എവിടെ പോയി? തൊഴിലാളി സമരത്തിന്റെ ചില പ്രശ്നത്തിനായി മൂന്നാർ എസ്റ്റേറ്റിൽ പോയിരിക്ക. ആഴ്ചയിൽ ഒരിക്കലേ ഇവിടെ വരൂ. അത് സാരില്ല, നീന വന്നാ മതി. സംഭാവനയും മറ്റും ശങ്കറിനോട് ചോദിച്ചാ മതി. ശങ്കറില്ലാത്ത നിലയ്ക്ക് നീ എനിക്ക് തരാലോ? ഒരു ബിസിനസ്സുകാരന്റെ ഭാര്യയാകുമ്പോ അതൊക്കെ ബിസിനസ്സുകാരോട് ചോദിച്ചാ മതി, ഞാൻ തരില്ല. വാടാ നമുക്ക് പോവാം, ഭിക്ഷ ചോദിക്കാൻ വന്നതല്ലേ, ഓളെ വരുമല്ലോ, അപ്പൊ കാണാം. ആ ഇറങ്ങാ, വാ. കണ്ണ് കാണാത്തവനാണെങ്കിലും അവൻ ഭാഗ്യമുള്ളവനാ. തൊഴിലാളി സമരം പൊളിക്കാൻ ഇവനെ പോലൊരു കാലിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ തൊഴിലാളി നേതാവിനെയാണ് നിലയ്ക്ക് നിർത്തേണ്ടത്. മൂന്ന് തവണ ഒത്തുതീർപ്പിനെ വിളിച്ചിട്ടും അയാൾ വന്നില്ല. ആ ഇത്തവണ കൂടി ഞാൻ നോക്കും, പിന്നത്തെ വഴി എനിക്കറിയാം. ഹലോ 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 ഹലോ, എന്താ വേണ്ടത് സാറേ? ആ ഒരു പയന്റ് ഏതായാലും നമ്മുടെ ശങ്കറിലായിരിക്കുന്നു. ആ ഞാനിപ്പോ വരാം. ഞങ്ങളൊന്ന് വീട്ടിൽ പോയിരുന്നു. എന്താ കാര്യം? ആ നമ്മുടെ ജി എസ് എഫിന്റെ ഫണ്ട് പിരിവ്. അതാണോ? വീട്ടിൽ വന്ന് കാണും, ഞാൻ അല്പം തിരക്കിലാണ്. എടാ രഘുവേ, തിരക്കിലാണെന്ന്? തിരക്കി തിരക്കി അവനവന്റെ ഭാര്യയെ തിരക്കി നടക്കേണ്ടി വരും. ആ തണ്ണുപൊട്ടനുള്ളിടത്തോളം കാലം കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരൂല. ബില്ല് റൂം നമ്പർ 609 എഴുതിക്കുന്നു. ആ നിങ്ങൾ വെക്കുള്ളൂ, ഞാൻ ഇപ്പോ വരാം. ആർക്കാടാ കാര്യങ്ങൾ മുട്ടുകൂടാൻ നടക്കേണ്ടത്? നിന്നോടാ ചോദിച്ചത്? നിന്റെ ഭാര്യയ്ക്ക്.
എങ്ങനെയുണ്ടടി? എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാൻ ഞാൻ ഇത്രയും വലിയൊരു അടി. രക്ഷപ്പെട്ടെന്ന് തോന്നണേ. എന്റെ അമ്മേ, നിങ്ങളൊക്കെ പട്ടികളാടാ പട്ടികൾ. നീ എന്റെ സുഹൃത്തായി പോയി, അല്ലെങ്കിൽ നിന്നെ ഞാൻ. സമയം തെറ്റിയും വരണമല്ലോ. കുടിച്ചിട്ടുണ്ടല്ലേ? ഞാൻ കുടിക്കുമെന്ന് നിനക്കറിയാമല്ലോ. ഇത്രയും കൂടുതൽ കഴിച്ച് ഞാൻ കണ്ടിട്ടില്ല. നീ കഴിച്ചോ? ഒന്നുമില്ല, എനിക്ക് പോണം. ഇപ്പൊ എവിടേക്കാ? നാളെ രാവിലെ പോവാം. വീട്ടിൽ നിന്ന് അമ്മയുടെ കത്തുണ്ടായിരുന്നു. അച്ഛന് തീരെ സുഖമില്ല. നമുക്കൊരുമിച്ച് എന്റെ വീട്ടിലൊന്ന് പോവാം. നീ പോയാ മതി. മീനക്കുഞ്ഞിന്ന് വൈകുന്നേരം അവരുടെ വീട്ടിലേക്ക് പോയി. അച്ഛൻ അസുഖം കൂടുതലാണത്. കുറേ സമയം സാറിനെ നോക്കി, പോയപ്പോ താക്കോൽ ലേപിച്ചിട്ട് പോയി. സാറും കൊണ്ടില്ല, ഞാൻ താക്കോൽ കൊണ്ടുവരാം. ശ്രീദേവി,
ഇങ്ങനെ കൊള്ളയ വരും തോന്നുന്നില്ല അവൾക്ക് ചെറിയ തലവേദനയാണ് മുറിയിലുണ്ട് അച്ഛന്റെ അസുഖം എങ്ങനെയുണ്ട് കുറവുണ്ട് ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയാണ് അമ്മയാണ് അടുത്തുള്ളത് എക്സാമിനേഷൻ പീരീഡ് അല്ലേ അമ്മ നിർബന്ധിച്ചു അതുകൊണ്ട് ഞാനിങ്ങ് പോകുന്നു ഞാൻ ഈ ഡ്രസ് ഒന്ന് മാറട്ടെ ഞാനൊന്നും അറിയില്ലെന്ന് വിചാരിച്ചു അല്ലേ എന്നെ വിഡ്ഢിയാക്കരുത് ഞാനിത് തെറ്റ് ചെയ്തു ഓ നീ ശീലാവതിയാണല്ലോ നിനക്കും അവന് തമ്മിലുള്ള ബന്ധം എന്താണ് നിന്നെ കുറിച്ച് എന്റെ ഫ്രണ്ട്സിനുള്ള അഭിപ്രായം എന്താണെന്ന് അറിയാമോ ഞാൻ അന്വേഷിക്കാറില്ല പക്ഷെ ഞാൻ അന്വേഷിച്ചു നീ നമ്പർ വൺ പ്രോസ്റ്റിറ്റ്യൂട്ടാണ് ഒരു വാക്ക് നിങ്ങൾ സംസാരിക്കരുത് Thank you.
ഞാനെല്ലാം കേട്ടു നിന്നെ തെറ്റ് ചെയ്തത് ഞാനാണ് ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു ആന്റി പലപ്പോഴും പറയുമായിരുന്നു നീന നീ മണ്ടിയാണെന്ന് ഒരർത്ഥത്തിൽ അതെത്രയോ ശരിയാണ് രാജുവിനെ പരിചയപ്പെട്ടതും അടുത്തതും ഞാൻ പോവാണ് രാജു എപ്പോ തിരിച്ചു വരും ഞാൻ ഇനി തിരിച്ചു വരില്ല നീന നീ പോയാൽ ഞാൻ വീണ്ടും ഏകനാകും സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കിയത് നിന്നിലൂടെയാണ് ഞാൻ ആകെ തകർന്നു പോകും നീന നിങ്ങൾ എന്തിന് തകരണം ഞാൻ നിങ്ങൾക്കാരാണ് നിങ്ങൾ എനിക്കാരാണ് ആരുമല്ല ആരാധനാദീപമാലിക നീയി
അന്ധകാരത്തിൽ പടർത്തുന്നതില്ലേ ഇല്ലെന്നു ചൊല്ലുന്ന ഭീരുത്വമേ നീ ഒന്നിനെ രണ്ടെന്നു കാണുന്നു ഞാൻ നിനക്കാരുമല്ല നീ എനിക്കാരുമല്ല സൂര്യതാരത്തിൻ ചൂടേറ്റു നിൽക്കും ഭൂമി കന്യക പാടുന്നു വീണ്ടും ഞാൻ നിനക്കാരുമല്ല നീ എനിക്കാരുമല്ല നിങ്ങൾക്ക് പോകേണ്ടത് ഗുരുവായൂർക്കല്ലേ നേരെ പോകുന്ന എളുപ്പം വേണ്ട ലെഫ്റ്റിലേക്ക് തന്നെ വിടും ഇനി ഇവിടുന്ന് കാറ് പോകില്ല കറുത്താം ശ്രീമതി എവിടേക്കാ എവിടേക്കാണ് തീരുമാനിച്ചില്ല ഒരു ഭർത്താവെന്ന നിലയിൽ ഞാനും കൂടി അറിയണ്ടേ വേണ്ട നിങ്ങളും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല പ്ലീസ് എന്നെ വെറുതെ വിടൂ ഏതായാലും നീ എന്റെ കൂടെ വരൂ ബന്ധം തുടങ്ങിയത് അച്ഛനമ്മമാരുടെ മുമ്പിൽ വെച്ചല്ലേ അവസാനിപ്പിക്കുന്നു അവിടെ വെച്ചാണ് എന്റെ കാറ് കയറണം എന്ത് തെറ്റുകളുണ്ടെങ്കിലും തിരുത്താൻ ഞാൻ തയ്യാറാണ് നിനക്ക് കൂടി കഴിയുന്നില്ല വരൂ വീട്ടിലേക്ക് പോ ഞാൻ വരില്ല നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതം ഇനി എനിക്ക് സാധിക്കില്ല എന്ത് തീരുമാനം വേണമെങ്കിലും നീ എടുത്തോളൂ അതിനു മുമ്പ് എനിക്ക് ചിലത് പറയാനുണ്ട് നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ നീ കരുതുന്നത് പോലെ ശ്രീദേവിയെ ഞാൻ നശിപ്പിച്ചിട്ടില്ല എന്നെ വിശ്വസിക്കൂ അവളോട് മാപ്പ് ചോദിക്കാനും ഞാൻ തയ്യാറാണ് വരൂ നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം അപ്പോ നിന്റെ തീരുമാനത്തിന് മാറ്റമില്ല ഞാൻ മൂന്ന് ഹോൺ അടിക്കും അതിനിടയ്ക്ക് നീ എന്റെ കാറിൽ കയറിയില്ലെങ്കിൽ ഞാനും നീയും തമ്മിലുള്ള ബന്ധം ഈ റോഡിൽ വെച്ച് അവസാനിച്ചു എന്ന് കരുതിക്കൊള്ളൂ